രാജ്യത്തെ നടുക്കിയ ഒരു അപകടം. മരിച്ചവർക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെയിൽവേ മന്ത്രാലയം 10 ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി നാഷണൽ റിലീഫ് ഫണ്ടിൽ നിന്നും 2 ലക്ഷം രൂപയുടെ അധിക ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് 50,000 രൂപയും 2 ലക്ഷം രൂപയുടെ സഹായമാണ് ഗുരുതരമായി പരിക്കേറ്റവർക്ക് റെയിൽവേ മന്ത്രാലയം നൽകുന്നത്. അശ്വിനികുമാർ വൈഷ്ണവ് ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കൃത്യമായ അന്വേഷണം ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെടും എന്നാണ് കരുതുന്നത്. എൽദോ വീണ്ടും വിവരങ്ങളുമായി ചേരുകയാണ്. എൽദോ, സ്ഥിരീകരിച്ച കണക്ക് 70 ആയിരിക്കുന്നു. ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് അവിടെ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണുകൾ നിറയുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും വന്നു തുടങ്ങുന്നു. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം? രേണുക, 70 എന്നുള്ള ഔദ്യോഗിക കണക്കിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. 70 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 350 ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭ്യമാണ്. ഇതിനപ്പുറത്തേക്കുള്ള ഒരു ഔദ്യോഗിക വിശദീകരണം, ഔദ്യോഗികമായിട്ടുള്ള കണക്കുകളൊന്നും ലഭ്യമായിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിൻ്റെ തോത് അത് പൂർണ്ണ തോതിലേക്ക്, അതിൻ്റെ ഇൻറ്റൻസിറ്റി പരമാവധിയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തക സംഘം. കൂടുതൽ പേരെ, രക്ഷാപ്രവർത്തകരെ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. നേരത്തെ 6 യൂണിറ്റ് NDRF സംഘമാണ് ഉണ്ടായിരുന്നെങ്കിൽ, ഏതാണ്ട് 240 പേരാണ് ഉണ്ടായിരുന്നെങ്കിൽ, 4 യൂണിറ്റ് NDRF സംഘം കൂടി ഇപ്പോൾ അപകട സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഒപ്പം ഹൈമാസ് ലൈറ്റുകൾ താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും ഈ ഇരുട്ടിനെ മാറ്റി നിർത്തുന്ന തരത്തിലുള്ള, രക്ഷാപ്രവർത്തനം തടസ്സം വരാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങൾ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരം. കൂടുതൽ പേരെ ഇനി പുറത്തേക്ക് എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. മരണം 70 കടന്നു. ആ മരണം 70 കടന്നു എന്നുള്ളത് തന്നെ വ്യക്തമാക്കുന്നു എത്രത്തോളം ഭീതിതമായിട്ടുള്ള ഒരു അപകടമാണ്, എത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു അപകടമാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. അപകടത്തിൻ്റെ കാരണം, അപകടത്തിൻ്റെ സംഭവിച്ച പാളിച്ച വീഴ്ച, അതിലേക്കൊന്നും നമുക്ക് തൽക്കാലം കടക്കാൻ സാധിക്കില്ല. ഒരു ഔദ്യോഗിക വിശദീകരണത്തിനായി നമുക്ക് കാത്തിരിക്കാം റെയിൽവേയുടെ ഭാഗത്തു നിന്നും. എന്താണെങ്കിലും സമീപത്തുള്ള മുഴുവൻ ആശുപത്രികളോടും ഏറ്റവും